റെഡിയായോ? നോക്ക്, നന്നായിട്ട് നോക്ക്. ഉണ്ട്, വ്യത്യാസമുണ്ടോ? നല്ല വ്യത്യാസമുണ്ടോ? ചുമ്മാ അറിയത് ഉണ്ടോ? അപ്പോൾ അതാണ്ട് ഈ സാധനം ചെയ്താണ്ട് ഇത് ഈ സാധനം വെച്ചിട്ട് ഇങ്ങനെ ഉരുക്കിയിട്ട് ഒട്ടിച്ചിട്ട് വലിക്കും. റെഡിയാകാം. ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വണ്ടികളൊക്കെ ചിലപ്പോൾ യാദൃശ്ചികമായിട്ടൊക്കെ തട്ടി ഡോറ് അങ്ങനെയൊക്കെയുള്ള അല്ലെങ്കിൽ മറ്റേതെങ്കിലും പാട്ടായിക്കോട്ടെ ഉള്ളിലേക്ക് പോവുക. അപ്പം ചെറിയ തട്ടി ചളുങ്ങി പോകാമെന്നൊക്കെ നമ്മൾ പറയുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ഒരു സിറ്റുവേഷനിൽ നമ്മൾ വർക്ക്ഷോപ്പിലൊക്കെ കൊണ്ടുപോയി കൊടുക്കുകയാണെങ്കിൽ ഒരു 2000 തൊട്ട് മുകളിലോട്ടുള്ള എമൗണ്ട്, അതായത് എത്രയും പാർട്ടുണ്ടോ ആ ഒരു ഏരിയ ഫുൾ നമുക്ക് പെയിൻറ്റ് ചെയ്യണം, അത് ഇളക്കി തട്ടി എല്ലാം ചെയ്യണം. അപ്പം ഒരു നോർമൽ കേസൊക്കെ ആണെങ്കിൽ നമുക്കത് എങ്ങനെ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാമെന്നുള്ളതാണ് നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പം എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ എൻ്റെ വണ്ടി ഒരു പ്രാവശ്യം ഞാനൊരു സ്ഥലത്ത് വിസിറ്റ് ചെയ്യാൻ വേണ്ടി പോയിട്ട് വണ്ടി പാർക്കിങ്ങിലിട്ടപ്പോൾ ഒരു വണ്ടി വന്ന് റിവേഴ്സിൽ വന്ന് എൻ്റെ ഡോറിനിട്ട് തട്ടിയായിരുന്നു. അപ്പോൾ തട്ടിയിട്ട് ഞാനത് വർക്ക്ഷോപ്പിൽ അന്വേഷിച്ചു, അത് എത്ര രൂപയാവുമെന്ന് ചോദിച്ചപ്പോൾ ടാറ്റേൻ്റെ ഷോറൂമിൽ തന്നെ ചോദിച്ചു 3500 രൂപയാവുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ 3500 രൂപ ആവുമെന്ന് പറഞ്ഞ ആ ഒരു കേസ് ശരിക്കും പറഞ്ഞാൽ അന്നത്തെ എൻ്റെ ഒരു തിരക്കിൻ്റെ ഇടയ്ക്ക് എനിക്കത് ചെയ്യാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ പിന്നെ എൻ്റെ ഒരു സുഹൃത്ത് ഇതേപോലെ ഇങ്ങനൊരു ട്രിക്ക് പ്രയോഗിക്കുന്നുണ്ടപ്പോൾ ഞാനത് ജസ്റ്റ് ഒന്ന് കോപ്പി ചെയ്യാം. ഞാനിവിടെ വന്നിട്ടൊന്ന് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഞാൻ കുറച്ചൊക്കെ എൻ്റെ ബോഡിയിൽ അത് ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് കുറേയൊക്കെ നന്നായിട്ട് വരുന്നുണ്ട്. അപ്പോഴേ എനിക്കൊരു പെട്ടെന്നൊരു ഓർമ്മ വന്നു, ഇതൊന്നൊരു വീഡിയോ ആക്കിയിട്ട് നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാമെന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്കും ഇതൊന്ന് ട്രൈ ചെയ്യാം. ചെറിയ തട്ടുമുട്ടുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് ഇതുകൊണ്ട് വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചളുങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ അത്യാവശ്യം ഇവിടെയൊക്കെ നല്ല ഇതേപോലെ ചളുക്കം ഉണ്ടായിരുന്നു. ഞാനിത് ഇങ്ങനെ വെച്ച് വലിച്ചു കഴിഞ്ഞപ്പോൾ കുറേ ഉണ്ട്. അതാണ് ഇനി ഈ ഒരു പാർട്ടുണ്ട്, ഇതുണ്ട്. ഇത് ടാറ്റയുടെ വണ്ടിയാണ്. ഇപ്പോൾ ടാറ്റയുടെ നെക്സോണാണ് വണ്ടി. ഇപ്പോൾ ടാറ്റയുടെ ബോഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഹെവി ബോഡിയാണ്. ഹെവി ബോഡി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല പവർഫുള്ളായിട്ടുള്ള ബോഡി ആയതുകൊണ്ട് ഞാനിത് വെച്ച് ചെയ്തിട്ട് എനിക്ക് ഈ ബോഡി തന്നെ അത്യാവശ്യം റിസൾട്ട് കിട്ടുന്നുണ്ട്. മറ്റു വണ്ടികളുടെ ബോഡിയൊക്കെ ആണെങ്കിൽ ഒരു പക്ഷേ ഇതിലും കുറച്ചുകൂടി ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ചെയ്യാൻ വേണ്ടി തുടങ്ങാം. ഇതുണ്ട്, ഇത് നമ്മുടെ ഹെയർ ഡ്രയറാണ്. നമ്മൾ ചെയ്യുന്നതിന് മുമ്പിട്ട് ബോഡി ജസ്റ്റ് ഒന്ന് ഹീറ്റ് ചെയ്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഫൈബർ പാർട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഹീറ്റ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് വലിച്ചു കഴിഞ്ഞാൽ അത് വേഗം തന്നെ കിട്ടും. പിന്നെ നമ്മുടെ മെറ്റൽ പാർട്ടാണെങ്കിൽ ഒരു ഇച്ചിരി സമയമെടുക്കും, എന്നാലും നമുക്ക് അത്യാവശ്യം റിസൾട്ടൊക്കെ കിട്ടും കേട്ടോ. എൻ്റെ വണ്ടിക്ക് അത് അത്യാവശ്യം റിസൾട്ടൊക്കെ കിട്ടും. കാരണം ഈ ഏരിയയൊക്കെ കംപ്ലീറ്റ് ഇതേപോലെ തന്നെ ഇരുന്നായിരുന്നു. ഇതേപോലെ എന്ന് പറഞ്ഞാൽ ഇത്രയും ഇല്ലായിരുന്നു, എന്നാലും ഉണ്ടായിരുന്നു. അത് പക്ഷേ ഞാനതിട്ട് വലിച്ചു കഴിഞ്ഞപ്പോഴത്തേന് സംഭവം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇതൊന്ന് ഹീറ്റ് ചെയ്ത് കൊടുക്കാം. അത് ഹീറ്റ് ചെയ്യണം. ഹെയർ ഡ്രയറിൻ്റെ അത്യാവശ്യം നല്ല എന്താ പറയുന്ന ചൂടിൽ തന്നെ ഇതൊന്ന് ഹീറ്റ് ചെയ്ത് കൊടുക്കാം. ഹീറ്റ് ചെയ്യുന്നതുകൊണ്ട് പെയിൻറ്റിനൊന്നും വിഷയമൊന്നും വന്നിട്ടില്ല. ഞാൻ ചെയ്തിട്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഇതൊന്നും ചെയ്തിട്ട് നമുക്കിനി ഇതിനകത്ത് 2 സാധനം കൂടെ വേണം, ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇങ്ങനെ ഏതായാലും നിങ്ങൾ ഹീറ്റ് ചെയ്ത് കൊടുക്കുക. ഹീറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ ഏറ്റവും മെയിനായിട്ടുള്ള സംഭവം എടുക്കാം. ഇത് കണ്ടോ, ഞാൻ കുറേ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ആക്ച്വലി ഇതൊന്നൊരു വീഡിയോ ആക്കണമെന്നുള്ള ഒരു ഐഡിയ തോന്നിയത്. അപ്പം വേറൊന്നുമല്ല, നമ്മളിതൊന്ന് ജസ്റ്റ് നിങ്ങളെയൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചുകൊണ്ട്. ഇത് നിങ്ങൾക്ക് പലർക്കും അറിയാവുന്നതായിരിക്കും, എന്നാലും ഇത് ചെയ്യുന്നത് അറിയാൻ മേലാത്ത ഒരാൾക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഫസ്റ്റ് ടൈം ഇത് കൊണ്ടുപോയിട്ട് 4000-5000 രൂപയൊന്നും കളയേണ്ട കാര്യമില്ല. നമുക്ക് അത്യാവശ്യം എന്ത് ചെയ്യാം, നമ്മുടെ വണ്ടിയുടെ ബോഡി പാർട്ടൊക്കെ നമുക്ക് തന്നെ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ 100% പക്കയാവുമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. ഞാനിത് ഫസ്റ്റ് ടൈം ചെയ്യുന്നതാണ്. അപ്പോൾ ഏതായാലും നമുക്കിതൊന്ന് ഹീറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് വേണ്ടുന്ന 2 സാധനം എന്ന് പറഞ്ഞാൽ, ഇത് ഒരു എന്താ പറയുക, നമ്മൾ ഈ ഗമ്മ് പോലുള്ളൊരു സ്റ്റിക്കാണ്. ഇതിൻ്റെ പേര് ആക്ച്വലി എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഇന്നലെ പോയി തപ്പിപ്പിടിച്ച് അന്വേഷിച്ച സംഭവമാണ്. അപ്പോൾ
നമുക്കിതൊന്ന് കത്തിച്ച് നോക്കാം. ഇങ്ങനെ ഒന്ന് അത്യാവശ്യം നല്ലതായിട്ട് ഉരുകത്തക്ക രീതിയിലൊന്ന് കത്തിച്ച് കൊടുക്കുക. നമുക്ക് വേണ്ടുന്ന ഈ 2 സാധനം, ഒന്ന് ലൈറ്റർ വേണം, ഒന്ന് മെയിനായിട്ടുള്ള ഈ സ്റ്റിക്ക് വേണം. ഇതിൻ്റെ പേരറിയാവുന്നവർ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നമ്മൾ ഈ വർക്ക്ഷോപ്പിലൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് വണ്ടി ഉദ്ദേശിച്ച് കഴിഞ്ഞാൽ ഇത് ചിലപ്പോൾ ഒരു പക്ഷേ നേരത്തെ കിട്ടിയെന്നിരിക്കത്തില്ല. മാത്രമല്ല നല്ലൊരു പൈസയാവും. ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ നല്ല പൈസയാവും. ഈ ഡോറൊക്കെ ചിലപ്പോൾ ഇളക്കേണ്ടിയൊക്കെ വരും. ഇളക്കിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പം ഡോറിൻ്റെ അലൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് പഴയതുപോലെ കിട്ടണമെന്നില്ല. അപ്പോൾ നമ്മൾ ഏകദേശം നല്ല ഉരുക്കിയിട്ടുണ്ട്, എന്തായാലും കാണാൻ തോന്നുന്നു. അപ്പോൾ നമ്മളിത് ഒട്ടിക്കാം. നമ്മൾ കണ്ടോ ഇതിവിടെ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒട്ടിച്ച് വെച്ചത് അധികം ഒത്തിരി നേരം തണുക്കാൻ വേണ്ടി വെക്കരുത്. ഒത്തിരി നേരം തണുക്കാൻ വെക്കാതെ പെട്ടെന്നൊരു 1 മിനിറ്റ് 2 മിനിറ്റൊക്കെ എടുത്താൽ മതിയാവും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ വലി പ്രോപ്പറായിട്ട് നമുക്കത് കിട്ടിക്കഴിഞ്ഞാൽ കുറേയൊക്കെ ലെവലായിട്ട് വരും. ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് വലിച്ചു നോക്കാം. അപ്പോൾ ഗൈസ് ഞാനൊന്ന് വലിക്കുകയാണ്. ഇതോ ശരിക്കും ഒട്ടിയിട്ടില്ല ഗൈസ്. ഗൈസ് അപ്പോൾ നമുക്ക് വേണ്ട, നമ്മൾ വീണ്ടും ഇത് ഒരു പ്രാവശ്യം ഒന്നും ചെയ്താലൊന്നും ഇത് ക്ലിയർ ആവില്ല കേട്ടോ. അത് കുറച്ച് സമയമെടുത്ത് വേണം നമുക്കിത് ചെയ്യാൻ. നമ്മൾ വേണ്ട ആ സ്റ്റിക്ക് ഒന്നുകൂടെ ഉരുക്കി നമ്മൾ ഏതാണോ സ്പോട്ട് ആ സ്പോട്ടിൽ വെച്ചിട്ട് നമ്മളിത് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇത് ഏകദേശം ഇപ്പോൾ ഒന്ന് ഉരുകിയിട്ടുണ്ട്, കണ്ടല്ലോ, പുകയിട്ട് വരുന്നുണ്ട്. നമ്മൾ ആ സ്പോട്ടിലേക്ക് വെക്കാം. വെച്ചിട്ട് ഒരുപാട് സമയം തണുക്കാൻ വേണ്ടി വെക്കരുത്. തണുക്കാൻ കഴിഞ്ഞാൽ വലിച്ചാൽ ഫ്രീ ആയിട്ടിങ്ങ് വരും. അതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ആ ഒരു ഉരുകിയിരിക്കുന്ന ആ സമയത്ത് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഒന്ന് ഉരുകി ഒന്ന് ആ ബോഡിയിൽ ഒട്ടിപ്പിടിക്കുന്നതൊന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ആ ലൂസി ആയിട്ടിരിക്കുന്ന സംഭവം മാറി ഒന്ന് തിക്കാവുമ്പോഴത്തേന് പെട്ടെന്ന് വലിക്കുക. പെട്ടെന്ന് വലിച്ചാൽ നമുക്ക് നല്ല ഫോഴ്സിൽ കിട്ടും. അപ്പോൾ ആ ഫോഴ്സിൽ വലിക്കുമ്പോഴാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് ക്ലിയറായി കിട്ടുന്നത്. കുറച്ച് ക്ലാരിറ്റി കുറവുണ്ടാകും. കാരണം വെച്ചാൽ ഞാനത് വീടിൻ്റെ ആ ഒരു സ്റ്റാൻഡിൽ വെച്ചിട്ടാണ് എടുക്കുന്നത്. എനിക്കിത് ഉരുക്കി നിങ്ങളെ കാണിക്കാൻ പറ്റത്തില്ല. ഒരേ സമയം ക്യാമറ എടുക്കാനും എടുക്കാനും. അമ്മ വന്നിട്ട് അമ്മ പോയി, ഉള്ളിൽ പണിയുണ്ട്, എൻ്റെ പുറകെ നിൽക്കാൻ അതിന് എല്ലാ പണിയൊക്കെ തടസ്സമാകുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അമ്മ എസ്കേപ്പായി. ഞാൻ തന്നെ വേണം ഇത് വീഡിയോ എടുക്കലും ഇതെല്ലാം കാണിക്കലും. അപ്പോൾ ഗൈസ് നമ്മൾ വെച്ചിട്ട് കുറച്ച് നേരമായി. ഒന്നൊന്ന് വലിച്ചു നോക്കാം. യെസ്, കുഴപ്പമില്ല. അത്യാവശ്യം ഫോഴ്സിൽ തന്നെ വരുന്നത്. ആ സ്റ്റിക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കറക്റ്റ് ആ ബോഡിയിൽ ഒട്ടണം. അപ്പോൾ അതിൻ്റെ മുകളിൽ നമ്മളിങ്ങനെ ഇത് കത്തിച്ച് കഴിയുമ്പോൾ കുറച്ചിങ്ങനെ പരന്ന് വല്ലാതൊക്കെ ഇരിക്കും. പക്ഷെ അതല്ല നമുക്ക് വേണ്ടുന്നത്. കറക്റ്റ് ആ സ്റ്റിക്ക് ആ ബോഡി തന്നെ ഒട്ടണം. നല്ല ഹീറ്റ് ചെയ്ത് കൊടുത്തിട്ട് വലിക്കാന്നുണ്ടെങ്കിൽ വേഗം കിട്ടും. ഓക്കെ,
നോക്കാം ഇങ്ങനെ ആവുന്നു. ഏതായാലും ഇനിയിപ്പോൾ ഇതും കൊണ്ട് ഏതായാലും വർക്ക്ഷോപ്പിൽ പോയി ചെയ്ത് ഞാൻ ഇൻട്രസ്റ്റ് ആകുന്നില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വണ്ടി അങ്ങനെ ആ പെയിൻറ്റും കാര്യങ്ങളൊന്നും പോയിട്ടില്ല. അങ്ങനെ ചെറുതായിട്ടൊന്ന് ഒന്നും ഉള്ളിലേക്ക് പോയതേ ഉള്ളൂ. നമുക്ക് ഇൻഷുറൊക്കെ ഉണ്ട്. പക്ഷേ ഞങ്ങൾ ഇൻഷുറൻസിൻ്റെ ഒക്കെ പുറകെ പോയി കഴിഞ്ഞാൽ ഇവന്മാരെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാർ നമ്മുടെ ഇൻഷുറൻസിന് കിട്ടുന്ന ബെനിഫിറ്റ്സ് ഒക്കെ ഉണ്ടല്ലോ. ഒരു വർഷത്തിൽ വണ്ടി തട്ടി നമ്മൾ സർവീസ് ചെയ്യാൻ കഴിഞ്ഞാൽ ബോണസോ അങ്ങനെ എന്തൊക്കെ സംഭവം ഉണ്ട്, അതെല്ലാം കട്ടായി പോകും. അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ വണ്ടിയുടെ ഇൻഷുറൻസ് എമൗണ്ട് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ എടുക്കുമ്പോൾ ബമ്പർ ടു ബമ്പർ ചെയ്യാൻ വേണ്ടിയിട്ട് തേർഡ് പാർട്ടി ഉള്ളതായിരുന്നു. അപ്പോൾ 8,700 സംതിങ്, IDV ഏകദേശം ഒരു 7,60,000. പക്ഷേ ആ സെയിം സംഭവം നമുക്ക് IDV കുറയുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എമൗണ്ട് 9,000 മുകളിലാണ്. അപ്പോൾ നമ്മൾ ഇൻഷുറുമായിട്ട് നമുക്ക് കളിക്കൽ ശരിക്കും പറഞ്ഞാൽ നടക്കത്തില്ല. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഡെത്ത് മണി പോലാണ് നമ്മളിപ്പോൾ ഇൻഷുറൻസ് ഒക്കെ എടുക്കുന്നത്. പിന്നെ പറയാൻ പറ്റത്തില്ല, വലിയ എന്തെങ്കിലും തട്ടിലോ മുട്ടലോ ഒക്കെ വലിയ ടോട്ടൽ ലോസൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അന്നേരം ഉപകാരപ്പെടും. പക്ഷേ ഇതൊക്കെ മറ്റേ ഈ കയ്യാലപ്പുറത്തെ തേങ്ങ പോലാണല്ലോ. അതിൻ്റെ കൂടെ നമ്മൾ ഈ വണ്ടി ഇപ്പം നമ്മൾ വണ്ടി തട്ടിയിട്ട് കൊണ്ടുപോയി പണിയിക്കാൻ വേണ്ടി ഇൻഷുർ ചെയ്യാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ അമ്മമാർ കുറച്ച് എമൗണ്ട്, പിന്നെ വലിയ തട്ടലും മുട്ടലൊക്കെയാണ് നമുക്ക് പോയി. ഇതുപോലെയുള്ള നിസ്സാര കേസിനൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പോക്കറ്റിലേക്ക് കാശ് പോവുള്ളൂ. അപ്പോൾ അതിലും നല്ലത് ഇങ്ങനെയുള്ള എന്തെങ്കിലും പരിപാടിയൊക്കെ ചെയ്യുന്നതാണ്. പൈസ കുറേയൊക്കെ കിട്ടി കേട്ടോ, അത്യാവശ്യം നിവരുന്നുണ്ട്. നമുക്കറിയാത്ത നിസ്സാരമായ സംഭവങ്ങൾ, നമുക്കറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിങ്ങനെ ഓരോരുത്തർ ചെയ്യുന്നതൊക്കെ കാണുമ്പോഴാണ് ഇത്ര നിസ്സാരമാണ് ഓരോ സംഭവങ്ങളൊന്നും. അപ്പം നമ്മൾ അതൊക്കെ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. വലിയ പൈസ ചിലവില്ലാത്ത കേസാണല്ലോ. ഓക്കെ, നമ്മൾ ഒന്ന് ഒട്ടിച്ചിട്ടുണ്ട്, ഒന്ന് വലിച്ചു നോക്കാം. യെസ്, ഞാനിത് ശരിക്കും അത് അവിടെ ആ ഉരുകിയ ആ ലൂസായിട്ടിരിക്കുന്ന സംഭവം എന്ത് ചെയ്തില്ല, ഞാൻ ശരിക്കും അത് എന്താ പറയുക ഒട്ടി, അത് കട്ടിയാവുന്നതിന് മുമ്പിട്ട് വേണ്ട വലിച്ചാണ്ട് അതിന് കാണാതെ കണ്ടോ, ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കുന്നുണ്ടോ. അത് കുറച്ച് കഴിയുമ്പോൾ കിട്ടും. അതിങ്ങനെ ഫുള്ള് ഉണങ്ങി കഴിയുമ്പോൾ നമുക്ക് ഇതേപോലെ വലിച്ചിങ്ങനെ എടുക്കാം. പേടിക്കൊന്നും വേണ്ട, ബോഡിയിലാവുമെന്നൊന്നും പേടിക്കൊന്നും വേണ്ട. നമുക്ക് ഇതിങ്ങനെ കിട്ടും. കേട്ടോ, ഒന്ന് തണുത്തോട്ടെ. ഇളകി കിട്ടുക ഇങ്ങനെയൊന്നും അല്ല, ഫുള്ളായിട്ട് തന്നെ വലിച്ചാൽ തന്നെ ഫുള്ള് നമുക്ക് ഇളകി കിട്ടും. പിന്നെ അതവിടെ ഇരിക്കട്ടെ, എന്നിട്ട് തന്നെ നമുക്ക് അടുത്ത് ചെയ്യാം. അടുത്തൊന്ന് ഉരുക്കി കൊടുക്കാം. നല്ല ഐസങ്ങനെ ഉരുക്കാം. വീണ്ടും അടുത്ത് കുറേ പരിപാടിയുണ്ട് കേട്ടോ, കുറച്ച് നേരം എടുക്കും കേട്ടോ. സിമ്പിളായിട്ട് ഫൈബറൊക്കെ ആണെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് വേഗം പരിപാടി ചെയ്യും. പക്ഷേ ഇത് മെറ്റൽ ബോഡി ആയതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ എളുപ്പത്തിൽ കിട്ടണമെന്നില്ല. ഓക്കെ, അത്യാവശ്യം ഇരിക്കുന്നുണ്ട്. നമുക്കൊന്ന് ഇളക്കി നോക്കാം. നേരത്തെ ഇങ്ങനെ കത്തിയോ ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല കേട്ടോ ഇത് ഇളക്കിയെടുക്കാൻ. ഇത് ഒട്ടിയിരിക്കുന്നത് നേരത്തെ നമ്മൾ ഫുള്ള് മെൽറ്റായിരിക്കുന്ന സംഭവം ഒന്ന് എന്താ പറയുക, ഒന്ന് ആ സ്റ്റിക്കി പരുവം മാറുന്നതിന് മുമ്പിട്ട് നമ്മൾ വലിച്ചുകൊണ്ടാണ് ഇങ്ങനെ കിട്ടിയത്. അപ്പോൾ ഇത് എടുക്കാൻ വേണ്ടിയിട്ട് കത്തിയോ കമ്പോ ഇങ്ങനൊന്നും എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കൈ കൊണ്ട് തന്നെ നമുക്ക് വലിച്ചിളക്കി എടുക്കാവുന്നതാണ്. എന്നിട്ട് നിങ്ങൾക്ക് അവസാനം ഫൈനൽ സ്റ്റേജിൽ ഇച്ചിരി പെട്രോൾ എങ്ങാണെന്നൊരു തുണിക്കകത്താക്കിയിട്ട് ഒന്ന് വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ തുടച്ചു കഴിഞ്ഞാൽ അവിടെയുള്ള ചെറിയ പാടുകളൊക്കെ പോയി കിട്ടും. ഒന്നും സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും അങ്ങനെയൊന്നും ആവില്ല. അപ്പോൾ നമ്മൾ ഈ ഒട്ടിച്ച സാധനം
അപ്പോൾ ഇത് ഇച്ചിരി സ്റ്റിക്കി ആയിട്ടിരിക്കുക. ഇപ്പോൾ വലിച്ചു കഴിഞ്ഞാൽ അത് ബോഡിയിൽ നേരത്തെ പോലെ ആയിപ്പോവും. ഒന്നുകൂടെ ഒന്ന് കട്ട് ചെയ്യാവട്ടെ. ഓക്കെ, നമുക്കൊന്ന് വലിച്ചു നോക്കാം. യെസ്, അടിപൊളി അടിപൊളി അടിപൊളി. സൂപ്പർ, അടിപൊളിയായിട്ട് വന്നു കേട്ടോ. വേണ്ട, നമ്മൾ നേരത്തെ ചെയ്ത സംഭവമാണ്. നിസ്സാരമായിട്ടുള്ള ഇതൊന്ന്. അതുകൊണ്ട് ആരും കത്തിയോ കമ്പിയോ ഒന്നും എടുത്ത് വെച്ചിട്ട് ഒന്നും വലിക്കുകയൊന്നും ചെയ്യരുത്. ബോഡിയൊക്കെ സ്ക്രാച്ച് ആയിപ്പോകും. പിന്നെ നമ്മൾ ചെറിയ മുള്ളുകൊണ്ട് എടുക്കേണ്ടത് കമ്പിപ്പാറ കൊണ്ട് എടുക്കേണ്ട പോലെ ആയിപ്പോകും. അതുകൊണ്ട് അത് ചെയ്തത് കൈ കൊണ്ട് തന്നെ നമുക്ക് വലിച്ചെടുക്കാം. അതാണ് ഇതിപ്പോൾ ഏകദേശം ഒന്ന് ഒട്ടിയിട്ടുണ്ട്. ഓ, വല്ലാണ്ട് ഉണങ്ങി. അത്ര ഉണങ്ങാൻ വേണ്ടി കാത്തിരിക്കല്ലേ. ഇത്ര ഉണങ്ങാൻ വേണ്ടി ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വെറുതെ വേസ്റ്റ് ഓഫ് ടൈം ആയിപ്പോകും. ഹായ് ഗൈസ്, ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നിട്ട് വീണ്ടും ഉണ്ടോന്ന് ട്രൈ ചെയ്യുക. വലിച്ചിട്ട് കിട്ടുന്നില്ല കേട്ടോ. അമ്പാ ഹെവിയാ. ഇത് വലിച്ചിട്ട് കിട്ടിയില്ല കണ്ടോ. അത്രയും ഭാഗം അവിടെ ഇരിക്കുക. ഇതിന് കുറച്ചൊന്ന് ഉണങ്ങണം, ഇളകി കിട്ടണം പോയി. അപ്പോൾ നമ്മുടെ ലൈറ്റർ തീരുമാനമായപ്പോൾ ഏകദേശം ഞാനൊരു പേപ്പർ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ മെഴുകുതിരി അടുത്ത് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി ഈസിയാണ്, വേഗം ഒരിക്കൽ ഒട്ടിക്കാൻ പറ്റും. എന്തെങ്കിലും മെഴുകുതിരി ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ ഈ പേപ്പർ എടുത്തിട്ട് ജസ്റ്റ് അതൊന്ന് കത്തിച്ചിട്ട് പിന്നെ ഫൈനലായിട്ട് എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ തന്നെ ഇതൊരു സ്ക്രാച്ച് റിമൂവറാണ്. ഈ സ്ക്രാച്ച് റിമൂവർ ഇതതിൻ്റെ ഫോമാണ്. ഇതുപയോഗിച്ച് ഞാൻ ക്ലീൻ ചെയ്യും. ഞാൻ ക്ലീൻ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം എങ്ങനെയുണ്ട് നമ്മൾ ഈ ചെയ്ത വർക്കിൻ്റെ റിസൾട്ട് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഏകദേശം നമ്മുടെ സ്റ്റിക്ക് തീരാറായി. അതുകൊണ്ട് നമ്മളിപ്പം തൽക്കാലം ഇതിവിടെ നിർത്തുകയാണ്. പിന്നെ നമുക്ക് നെക്സ്റ്റ് ടൈം ഒരു 4, 5, 6 എണ്ണം മേടിക്കാം. നമുക്ക് ഏതായാലും റിസൾട്ട് ഉണ്ടെന്ന് മനസ്സിലായി. ഇനിയിപ്പോൾ ഇത് ഒരു 10 എണ്ണം മേടിച്ചാലും നമുക്ക് നഷ്ടമില്ല. 4000 ഇതൊരു സ്റ്റിക്കിന് 14 രൂപയേ ഉള്ളൂ. നമ്മുടെ ഇവിടെ, ഞാൻ വയനാട് കൽപ്പറ്റയാണ്, 14 രൂപയുള്ളൂ. നിങ്ങളുടെ സ്ഥലത്ത് ഒരു പക്ഷേ ചെറിയ നേരിയ വ്യത്യാസമുണ്ട്. കുറഞ്ഞേക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ 1-2 രൂപ കൂടിയേക്കാം. എന്നാലും വേണ്ടിയില്ല. 3500, 4000 രൂപയൊക്കെ പറഞ്ഞ് വെച്ച് നോക്കുമ്പോൾ ഇതൊരു 10-20 സ്റ്റിക്ക് മേടിച്ചാലും നമുക്ക് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്ത് നമുക്ക് എന്താ പറയുക, നമുക്കിത് സെറ്റാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഗൈസ്, അപ്പം നമുക്ക് ഇത് ജസ്റ്റ് ഇത് നമുക്ക് ഈ ഒരു വലിയും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇത് വെച്ചിട്ടൊരു പുള്ളിയും കൂടെ കഴിഞ്ഞാൽ നമുക്ക് ആ സ്ക്രാച്ച് റിമൂവർ ഉപയോഗിച്ച് നമുക്ക് ആ ഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്കൊരു ഭാഗം ഒന്ന് ഫോക്കസ് ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, അപ്പം നമ്മുടെ ഏകദേശം നമ്മുടെ ആ ഒരു ബോഡിയുടെ ആ ഡാമേജ് ക്ലിയർ ചെയ്യുന്ന ആ പരിപാടി ഏകദേശം കഴിഞ്ഞു. ആ ചളുങ്ങിയിരിക്കുന്ന ഭാഗമൊക്കെ നമ്മളത് വെച്ച് വലിച്ച് ഏകദേശമൊക്കെ നമ്മുടെ കയ്യിലിപ്പോൾ ആകെ ഉണ്ടായിരുന്ന 4 സ്റ്റിക്കായിരുന്നുണ്ട്. 4 സ്റ്റിക്ക്. അപ്പോൾ ആ 4 സ്റ്റിക്ക് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന മാക്സിമം ചെയ്ത് നോക്കിയിട്ട് നല്ല റിസൾട്ടാണ്. അപ്പോൾ ഇനി ബാക്കിയുള്ളത് നമ്മൾ നാളെയോ പോയിട്ട് നമ്മൾ ബാക്കിയുള്ളതും പഠിക്കും. ഒരു 5-6 എണ്ണം കൂടെ മേടിച്ചാൽ നമുക്ക് ഇത് ചെയ്ത് തീർക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഏകദേശം ഇത് ഒരു സ്റ്റിക്കിന് 14 രൂപയേ ഉള്ളൂ. ഈ 14 രൂപ വെച്ച് നമ്മൾ ഒരു 100-200 രൂപയോടെ മേടിച്ച് നമ്മളിത് ചെയ്താലും നമുക്ക് കുഴപ്പമൊന്നുമില്ല. നമുക്ക് മൊത്തം ഒരു 10-200 രൂപ ചിലവേ വരുത്തുള്ളൂ. പക്ഷേ എനിക്കിത് ബോഡി ബിൽഡിങ് അവിടെ കൊണ്ടുപോയിട്ട്, അല്ലെങ്കിൽ ഈ പാച്ച് വർക്ക് ചെയ്യുന്നവർക്ക് കൊണ്ടുപോയി ചെയ്യാൻ നേരത്ത് 3500. ടാറ്റയുടെ ഷോറൂമിൽ ചോദിച്ചപ്പോൾ 3500.
അപ്പം 200 രൂപ വെച്ചിട്ട് നമുക്ക് ഈ 3500 രൂപ പറഞ്ഞ ആ ഒരു സംഭവത്തെ ക്ലിയർ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഏകദേശം ഫൈനൽ സ്റ്റേജ് വർക്ക് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി നമ്മളെക്കൊണ്ട് ഈ ഒരു സ്റ്റിക്ക് 4 സ്റ്റിക്ക് കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിന് മാക്സിമം ചെയ്ത് ബാക്കി നമുക്ക് നാളെ എടുത്തിട്ട് ചെയ്തിട്ട് നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ അത് ഫിനിഷ് ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ. നമ്മളതിൻ്റെ റിസൾട്ട് കാണിച്ചു തന്നിട്ടുണ്ട് നിങ്ങൾക്ക് വീട്ടിൽ. ഞാൻ പ്രത്യേകിച്ച് പറയുന്നത് എൻ്റെ വണ്ടി ടാറ്റ നെക്സോണാണ്. ഹെവി ബോഡിയുള്ള വണ്ടിയാണ്. ഈ വണ്ടിയുടെ ഏകദേശം ഡോറിൻ്റെ സൈഡിലാണ് ഈ ഡാമേജ് വന്നിരിക്കുന്നത്. അവിടെ നിന്ന് പറഞ്ഞാൽ ഏറ്റവും തിക്നെസ് ഉള്ള സ്ഥലമാണ്. അത്രയും തിക്നെസ് ഉള്ള സ്ഥലത്ത് ഇത്രയും ക്ലിയറായിട്ട് കിട്ടുമെങ്കിൽ നിങ്ങളുടെ വണ്ടിയുടെ വേറെ ഏതെങ്കിലും ഭാഗത്താണെങ്കിലും നന്നായിട്ട് ഇത് ക്ലിയറായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ എല്ലാവരും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വർക്ക്ഷോപ്പിലൊക്കെ ഒന്ന് കൊണ്ടുപോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് നിങ്ങളുടെ ചെറിയൊരു ശ്രമം നടത്താം. സക്സസ് ആവുകയാണെങ്കിൽ നിങ്ങളുടെ പൈസ ലാഭമല്ലേ. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യണം. അപ്പോൾ ഒന്ന് ഷെയറും കൂടെ ചെയ്തേക്കാം. പിന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്താൽ നെക്സ്റ്റ് ഞാൻ ഇതേപോലെ ഏതെങ്കിലും വീഡിയോസൊക്കെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പോൾ താങ്ക് യു ഫോർ സപ്പോർട്ടിങ്. ബൈ.